പ്ലസ് വൺ ഫിസിക്സിലെ ഏഴാമത്തെ ചാപ്റ്റർ സിസ്റ്റംസ് ഓഫ് പാർട്ടിക്കിൾസ് ആൻഡ് റൊട്ടേഷണൽ മോഷൻ. ഈ ചാപ്റ്റർ പഠിക്കണമെങ്കിൽ അല്ലെങ്കിൽ മനസ്സിലാവണമെങ്കിൽ നമുക്ക് ചില ബേസിക്സ് അറിയേണ്ടതുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബേസിക് ആണ് വെക്റ്റർ ഓർ ക്രോസ് പ്രൊഡക്റ്റ്. വർക്ക് എനർജി ആൻഡ് പവർ എന്ന ചാപ്റ്ററിൽ നമ്മൾ ഡോട്ട് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സ്കെയിലർ പ്രൊഡക്റ്റിനെ കുറിച്ച് പഠിച്ചു. അപ്പൊ ഈ ചാപ്റ്ററിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂളാണ് വെക്റ്റർ പ്രൊഡക്റ്റ് ഓർ ക്രോസ് പ്രൊഡക്റ്റ്. ആ പേരിൽ തന്നെയുണ്ട്, അതായത് രണ്ട് വെക്ടറുകളെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാനുള്ള മറ്റൊരു മെത്തേഡാണ് ഈ വെക്റ്റർ പ്രൊഡക്റ്റ്. അപ്പോൾ രണ്ട് വെക്ടറുകൾക്ക് നമ്മൾ രണ്ട് വെക്ടറുകളെ മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റി ആണെങ്കിലാണ് നമ്മൾ വെക്റ്റർ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ക്രോസ് പ്രൊഡക്റ്റ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ദി ക്രോസ് പ്രൊഡക്റ്റ് ഓഫ് ടു വെക്ടേഴ്സ്, എൻ്റെ കയ്യിൽ രണ്ട് വെക്റ്റർ ഉണ്ട്, അതിലൊന്ന് വെക്റ്റർ എ അതുപോലെ ഒന്ന് വെക്റ്റർ ബി ആണെന്ന് വിചാരിക്കുക. അപ്പോൾ എയുടെയും ബിയുടെയും വെക്റ്റർ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ക്രോസ് പ്രൊഡക്റ്റ് കണ്ടുകഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഈസ് ഗിവൺ ബൈ വെക്റ്റർ എ ക്രോസ് വെക്റ്റർ ബി ഇസ് ഈക്വൽ ടു മാഗ്നിറ്റ്യൂഡ് എ മാഗ്നിറ്റ്യൂഡ് ബി സൈൻ തീറ്റ. സ്വാഭാവികമായിട്ടും ചോദ്യം ഇതാണ്, എന്താണ് ഈ തീറ്റ? അപ്പോൾ ഇത് ഒരു വെക്റ്റർ എ ആണെന്ന് വിചാരിക്കും, അതേപോലെ ഇത് വെക്റ്റർ ബി ആണെന്നും വിചാരിക്കും. അപ്പം ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ കാണുന്ന ഈ ആംഗിൾ ഇതാണ് തീറ്റ. അപ്പോൾ ഇവിടെ രണ്ട് ആംഗിൾ ഉണ്ട് എയ്ക്കും ബിക്കും ഇടയിൽ. എയ്ക്കും ബിക്കും ഇടയിൽ ഈ ആംഗിളും ഉണ്ട്, അതേപോലെ നോക്കൂ ഇതും എയ്ക്കും ബിക്കും ഇടയിലുള്ള ആംഗിളാണ്. ഇതിൽ നമ്മൾ എയ്ക്കും ബിക്കും ഇടയിലുള്ള ചെറിയ ആംഗിളാണ് തീറ്റയായിട്ട് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എ ക്രോസ് ബി, എന്തുകൊണ്ടാണ് ക്രോസ് പ്രൊഡക്റ്റിന് അങ്ങനെ ഒരു പേര് കിട്ടിയിരിക്കുന്നത്? നിങ്ങളിവിടെ കണ്ടില്ല, ഇവിടെ ഇൻറ്റു എന്നല്ല ഇതിനെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ക്രോസ് എന്നാണ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യേണ്ടത്. അപ്പോൾ എ ക്രോസ് ബി ഈസ് ഈക്വൽ ടു മാഗ്നിറ്റ്യൂഡ് എ ഇൻറ്റു മാഗ്നിറ്റ്യൂഡ് ബി സൈൻ തീറ്റ. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരു ചോദ്യം, വെക്റ്റർ പ്രൊഡക്റ്റ് സാറ് നേരത്തെ പറഞ്ഞു വെക്റ്റർ എയും വെക്റ്റർ ബിയും മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്നത് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റി ആണെങ്കിലാണ് നമ്മൾ അതിനെ ക്രോസ് പ്രൊഡക്റ്റ് എടുക്കേണ്ടത് അല്ലെങ്കിൽ വെക്റ്റർ പ്രൊഡക്റ്റ് എടുക്കേണ്ടതെന്ന് അല്ലേ? പക്ഷെ നമുക്കിവിടെ മാഗ്നിറ്റ്യൂഡ് മാത്രമല്ലേ ഇവിടെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ ഇത് കംപ്ലീറ്റ് ആവണമെങ്കിൽ ഇൻറ്റു എൻ ക്യാപ്. എന്താണ് ഈ എൻ ക്യാപ്? എഴുതി വെച്ചോളൂ, വേർ എൻ ക്യാപ് ഈസ് ദ യൂണിറ്റ് വെക്റ്റർ വിച്ച് ഗിവ്സ് ദ ഡയറക്ഷൻ ഓഫ് എ ക്രോസ് ബി. എന്നുവെച്ചാൽ എ ക്രോസ് ബി ചെയ്താൽ നമുക്ക് കിട്ടുന്ന റിസൾട്ടന്റ് വെക്ടറിന്റെ, അല്ലെങ്കിൽ ഇതിന്റെ ഈ എ ക്രോസ് ബി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിസൾട്ടന്റ് വെക്ടറിന്റെ ഡയറക്ഷൻ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ അത് നമ്മൾ ആരെ നോക്കിയാൽ മതി? അത് ഈ എൻ ക്യാപ്പ് നമുക്ക് പറഞ്ഞു തരും ആരാണെന്ന്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ടൂള്. എ ക്രോസ് ബി ഈക്വൽ ടു എ ബി സൈൻ തീറ്റ, വേർ തീറ്റ ഈസ് ദ ആംഗിൾ ബിറ്റ്വീൻ, സ്മോൾ ആംഗിൾ ബിറ്റ്വീൻ, അല്ലെങ്കിൽ ഈ എയ്ക്കും ബിക്കും ഇടയിലുള്ള ചെറിയ ആംഗിളാണ് തീറ്റ. ഇവിടെ എ ക്രോസ് ബി എന്ന ഈ ഓപ്പറേഷന്റെ മീനിങ് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി, എ ക്രോസ് ബി എന്നാൽ അതിൻ്റെ അർത്ഥം എയിൽ നിന്നും ബിയിലേക്ക് റൊട്ടേറ്റ് ചെയ്യുക എന്നാണ്. അങ്ങനെയാണെങ്കിൽ പറയൂ, വാട്ട് ഈസ് ദ മീനിങ് ഓഫ് ബി ക്രോസ് എ? ബിയിൽ നിന്നും എയിലേക്ക് റൊട്ടേറ്റ് ചെയ്യുക എന്നാണ്. ഇനി വെക്റ്റർ പ്രൊഡക്റ്റിനെ കുറിച്ച് രണ്ട് പോയിന്റ് നമ്മൾ ഓർത്ത് വെക്കേണ്ടത്, ദി ഡയറക്ഷൻ ഓഫ് ക്രോസ് പ്രൊഡക്റ്റ് ഓഫ് ടു വെക്ടേഴ്സ് ക്യാൻ ബി ഡിറ്റർമൈൻഡ് ബൈ റൈറ്റ് ഹാൻഡ് തംബ് റൂൾ. റൈറ്റ് ഹാൻഡ് തംബ് റൂൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എ ക്രോസ് ബിയുടെ അല്ലെങ്കിൽ ബി ക്രോസ് എ, അതെന്തായാലും ക്രോസ് പ്രൊഡക്റ്റ്, രണ്ട് വെക്ടറിന്റെ ക്രോസ് പ്രൊഡക്റ്റിന്റെ ഡയറക്ഷൻ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഡയറക്ഷൻ കാണേണ്ടി വന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ട് വെക്ടറുകൾ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന റിസൾട്ട് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റി ആണെങ്കിൽ അതിന് മാഗ്നിറ്റ്യൂഡ് മാത്രമല്ല, ആ റിസൾട്ടിന് എന്തും ഉണ്ടാവും, ഡയറക്ഷനും ഉണ്ടാവും. അത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ബൈ യൂസിങ് റൈറ്റ് ഹാൻഡ് തംബ് റൂൾ. റൈറ്റ് ഹാൻഡ് തംബ് റൂൾ എങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് പറയുന്നതിന് മുമ്പ് അടുത്ത പോയിന്റും കൂടി നോട്ട് ചെയ്ത് വെച്ചോളൂ. ദി ഡയറക്ഷൻ ഓഫ് റിസൾട്ടന്റ് ഓഫ് ക്രോസ് പ്രൊഡക്റ്റ് ഓഫ് ടു വെക്ടേഴ്സ് വിൽ ബി പെർപെൻഡിക്കുലർ ടു ബോത്ത് ദി വെക്ടേഴ്സ്. എന്നുവെച്ചാൽ ഞാൻ ഒരു വെക്റ്റർ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെക്റ്റർ എയും അതുപോലെ വേറൊരു വെക്റ്റർ വെക്റ്റർ ബിയും എൻ്റെ കയ്യിലുണ്ട്, അതിനെ നമ്മൾ എ നിന്ന് ബിയിലേക്കോ അല്ലെങ്കിൽ ബിയിൽ നിന്ന് എയിലേക്കോ റൊട്ടേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എ ക്രോസ് ബി കാണുകയോ ബി ക്രോസ് എ കാണുകയോ ചെയ്തു കഴിഞ്ഞാൽ
കിട്ടുന്ന വെക്ടർ ഈ രണ്ട് വെക്ടറിനും പെർപെൻഡിക്കുലർ ആയിരിക്കും. അതും എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇവിടെ നോക്കൂ, റൈറ്റ് ഹാൻഡ് ആണിത്. ഈ റൈറ്റ് ഹാൻഡ് റൂൾ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ എ എന്ന വെക്ടറാണ് ഈ യെല്ലോ കളറിൽ കാണിച്ചതെന്ന് വിചാരിക്കും. ബി എന്ന വെക്ടറാണ് ഈ റെഡ് കളറിൽ കാണിച്ചിരിക്കുന്നത്. ശരിക്കും ഈ റെഡ് കളറിൽ കാണിച്ചിരിക്കുന്ന വെക്ടർ ഒരു ത്രീ ഡയമെൻഷണലി സ്പീക്കിംഗ് അത് നേരെ ഈ സ്ക്രീനിന് പുറത്തേക്കാണ്. പക്ഷെ നമുക്ക് ടു ഡയമെൻഷണൽ പ്ലെയിനിൽ അത് ഇങ്ങനെ വരയ്ക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് എ ക്രോസ് ബി കാണണമെന്ന് വിചാരിക്കും. അതായത് എ ക്രോസ് ബിന്റെ മീനിങ് എന്താണ്? റൊട്ടേറ്റ് ഫ്രം എ ടു ബി ത്രൂ സ്മോൾ ആംഗിൾ അല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്നറിയാമോ? കൈ എ ക്രോസ് ബി ആണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഈ റൈറ്റ് ഹാൻഡ് ഇതേപോലെ നിവർത്തി വെച്ച് എയുടെ നേരെ പിടിക്കണം. അതെങ്ങനെയാണ് പിടിക്കേണ്ടത്? ഇതേപോലെ അല്ല, നിങ്ങൾക്ക് എങ്ങനെയും എയുടെ നേരെ പിടിക്കാം അല്ലേ. പക്ഷേ കണ്ടീഷൻ ഇതാണ്, നിങ്ങളുടെ ഈ നാല് വിരലുകൾ, അതായത് തമ്പല്ലാതെ ബാക്കിയുള്ള നാല് വിരലുകൾ നിങ്ങൾ ചുരുട്ടുമ്പോൾ അത് ചുരുട്ടേണ്ടത് ആരുടെ നേരെ ആയിരിക്കണം? നിങ്ങൾ ക്രോസ് പ്രൊഡക്റ്റ് എ ക്രോസ് ബി, ഇപ്പം നമുക്ക് കാണേണ്ടത് എ ക്രോസ് ബി എന്ന ഓപ്പറേഷൻ്റെ ഡയറക്ഷൻ ആണെങ്കിൽ നമ്മൾ എൻ്റെ നേരെ നമുക്ക് എങ്ങനെയും കൈ പിടിക്കാം. പക്ഷേ കൈ ചുരുട്ടുമ്പോൾ ആ നാല് വിരലുകൾ ചുരുളേണ്ടത് ഏതിൻ്റെ നേർക്കായിരിക്കണം? ബിയുടെ നേർക്കായിരിക്കണം. അപ്പോൾ നിങ്ങൾ എയിൽ നിന്നും ബിയിലേക്ക് ഇങ്ങനെ കൈ ചുരുട്ടുമ്പോൾ എങ്ങനെയാണ് കിട്ടുക? എന്താ കിട്ടുക നോക്കൂ, ഇങ്ങനെയാണ് അല്ലേ. അതായത് എയിൽ നിന്നും ബിയിലേക്ക് ഈ നാല് വിരലുകൾ ചുരുട്ടിയപ്പോൾ തമ്പ് നമുക്ക് എന്ത് തരും? ഇറ്റ് വിൽ ഗിവ് ദ ഡയറക്ഷൻ ഓഫ് എ ക്രോസ് ബി. അപ്പോൾ ഈ ഗ്രീൻ കളറിൽ കാണിച്ചിരിക്കുന്നതാണ് റിസൾട്ടൻ്റ് ഓഫ് എ ക്രോസ് ബി, അല്ലെങ്കിൽ എ ക്രോസ് ബി എന്ന ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ ഈ തന്നിരിക്കുന്ന ചിത്രപ്രകാരം, ഈ ഡയഗ്രാം പ്രകാരം നേരെ മേലോട്ടായിരിക്കും. അതാണ് എ ക്രോസ് ബി, അതാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്ന ആർ അല്ലെങ്കിൽ റിസൾട്ടൻ്റ്. ഈ റിസൾട്ടൻ്റിൻ്റെ പ്രത്യേകത നോക്കൂ, ആ റിസൾട്ടൻ്റ് എ എന്ന വെക്ടറിനും പെർപെൻഡിക്കുലർ ആയിരിക്കും, അതുപോലെ ബി എന്ന വെക്ടറിനും പെർപെൻഡിക്കുലർ ആയിരിക്കും. ഇതൊന്നും കൂടി നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടി ഇതേ എയുടെയും ബിയെയും നമ്മൾ മുകളിൽ നിന്ന് നോക്കുകയാണ്, എങ്ങനെയാ നോക്കാം. ഇതാ നോക്കൂ, ഇതാണ് നേരത്തെ ഞാനെടുത്ത വെക്ടർ എ, റെഡ് കളറിൽ വെക്ടർ ബി. അപ്പം എനിക്ക് എ ക്രോസ് ബി കാണണം. എ ക്രോസ് ബി ഞാൻ അതിൻ്റെ ഡയറക്ഷൻ കാണണമെന്ന് വിചാരിക്കാം. മാഗ്നിറ്റ്യൂഡ് എങ്ങനെയാണ് കാണുക? വെക്ടർ എ ഇൻറ്റു വെക്ടർ ബി ഇൻറ്റു സൈൻ തീറ്റയാണ് മാഗ്നിറ്റ്യൂഡ് അല്ലേ. എന്നാൽ ഡയറക്ഷൻ നമുക്ക് എൻ ക്യാപ്പ് എന്ന ഒരു യൂണിറ്റ് വെക്ടറിൻ്റെ ഡയറക്ഷൻ നമ്മൾ കാണുന്നത് എങ്ങനെയായിരിക്കും? വാട്ട് ഇസ് ദ മീനിങ് ഓഫ് എ ക്രോസ് ബി? റൊട്ടേറ്റ് ഫ്രം എ ടു ബി ത്രൂ സ്മോൾ ആംഗിൾ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് എയുടെ നേരെ പിടിക്കുക. അപ്പോൾ റൈറ്റ് ഹാൻഡ് മുകളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് റൈറ്റ് ഹാൻഡ് പിടിക്കുന്നതെന്ന് വിചാരിക്കുക. തമ്പ് നേരെ മേലോട്ടാണേ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ നാല് വിരലുകൾ എങ്ങോട്ട് ചുരുട്ടണം? ഇങ്ങോട്ട് ചുരുട്ടണം. അപ്പം എന്താ കിട്ടുക? അപ്പം നമുക്ക് നമ്മളുടെ കൈ ഇങ്ങനെ ചുരുട്ടിയിട്ടാണ് കിട്ടുക. ഇത് തമ്പാണ്, നമുക്ക് കൈ ഇങ്ങനെ ചുരുട്ടും. എങ്ങനെ ചുരുട്ടേണ്ടത് എങ്ങനെയാണ്? എയിൽ നിന്നും എൻ്റെ നേരെ നമുക്ക് എങ്ങനെയും കൈ പിടിക്കാം. അതായത് വേണമെങ്കിൽ പറയാം നമുക്ക് ഇങ്ങനെ പിടിക്കാം അല്ലേ, തമ്പിനെ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചൂടെ. പക്ഷെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ നാല് വിരലുകൾ ചുരുളുന്നത് ഇങ്ങോട്ടാണ്, പക്ഷെ അവിടേക്കല്ല ബി ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എങ്ങനെയാണ് ഇത് ചുരുട്ടേണ്ടത്? ഇവിടെ നിന്നും ഇങ്ങോട്ടാണ്, അതായത് നേരെ എയുടെ നേരെ കൈപിടിച്ച് തമ്പ് നേരെ സ്ക്രീനിൻ്റെ പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് നിങ്ങൾ നാല് വിരലുകൾ ഈ ഡയറക്ഷനിൽ ചുരുട്ടിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഡയറക്ഷൻ ഈ സ്ക്രീനിൻ്റെ പുറത്തേക്കായിരിക്കും. ഈ സ്ക്രീനിൻ്റെ പുറത്തേക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ മൊബൈലിലായിരിക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നേരെ ആയിരിക്കും റിസൾട്ടൻ്റെ ഡയറക്ഷൻ ഉണ്ടാവുക. അപ്പം നമ്മൾ ഈ ഒരു വ്യൂ സൈഡ് വ്യൂ ആണ്, നമ്മളതിനെ ടോപ്പ് വ്യൂ ആയിട്ട് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഓർത്ത് വെക്കുക, രണ്ട് വെക്ടറുകളുടെ ക്രോസ് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ടൻ്റിൻ്റെ ഡയറക്ഷൻ കാണാൻ നമ്മൾ എന്തുപയോഗിക്കണം? റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ ഉപയോഗിക്കണം. ആ റൈറ്റ് ഹാൻഡ് തമ്പ് റൂളിൽ തമ്പ് ആണ് നമുക്ക് റിസൾട്ടൻ്റിൻ്റെ ഡയറക്ഷൻ തരാം കേട്ടോ. ഇനി സം ഇമ്പോർട്ടൻ്റ് പ്രോപ്പർട്ടീസ് ഓഫ് ക്രോസ് പ്രൊഡക്റ്റ്. ഡോട്ട് പ്രൊഡക്റ്റിൻ്റെ കുറേ പ്രോപ്പർട്ടീസ് നമ്മൾ കണ്ടു, അതുപോലെ ക്രോസ് പ്രൊഡക്റ്റിൻ്റെ ചില പ്രോപ്പർട്ടീസ് നോക്കാം. ഒന്നാമത്തതാണ് ക്രോസ് പ്രൊഡക്റ്റ് ഈസ് ആൻറ്റി കമ്മ്യൂട്ടേറ്റീവ്. എന്നുവെച്ചാൽ എ ക്രോസ് ബി ഈസ് നോട്ട് ഈക്വൽ ടു ബി ക്രോസ് എ ആണ്. എ ക്രോസ് ബി ചെയ്താൽ എന്താണോ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ബി ക്രോസ് എ ചെയ്യുമ്പം കിട്ടുക. അതിൻ്റെ മീനിങ് അതിൻ്റെ കാരണം എന്താണ്? എ ക്രോസ് ബി എന്ന് വെച്ചാൽ റൊട്ടേറ്റ് ഫ്രം എ ടു ബി ആണെങ്കിൽ ബി ക്രോസ് എൻ്റെ മീനിങ് റൊട്ടേറ്റഡ് ഫ്രം ബി ടു എ ആണ്, നേരെ ഓപ്പോസിറ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് എഴുതി വെക്കാം
എ ക്രോസ് ബി ഈസ് ഈക്വൽ ടു എന്തായിരിക്കും? നെഗറ്റീവ് ഓഫ് ബി ക്രോസ് എ ആയിരിക്കും. അതുകൊണ്ട് ഈ പ്രോപ്പർട്ടി ഓർത്ത് വെക്കുക, ക്രോസ് പ്രൊഡക്റ്റ് ഈസ് ആന്റി കമ്മ്യൂട്ടേറ്റീവ്. പക്ഷെ ഡോട്ട് പ്രൊഡക്റ്റ് എന്തായിരുന്നു? എ ഡോട്ട് ബി ഈസ് ഈക്വൽ ടു ബി ഡോട്ട് എ ആയിരുന്നു. എന്നാൽ സ്കേലർ ക്വാണ്ടിറ്റികൾ ആണ് നമുക്ക് ഡോട്ട് പ്രൊഡക്റ്റിലൂടെ കിട്ടുന്നത് എന്നതുകൊണ്ടാണ് അത് സംഭവിച്ചത്. എന്നാൽ വെക്ടർ പ്രൊഡക്റ്റ് നമുക്ക് തരുന്നത് വെക്ടറുകൾ ആയതുകൊണ്ട് എ ക്രോസ് ബി ഈസ് ഈക്വൽ ടു മൈനസ് ബി ക്രോസ് എ ആണ്. അതുപോലെ തന്നെ ഓർത്ത് വെക്കേണ്ടത് എ ക്രോസ് ബി ഈസ് നോട്ട് ഈക്വൽ ടു ബി ക്രോസ് എ, കാരണം ഡയറക്ഷൻ മാറ്റമുണ്ട്. അടുത്ത പ്രോപ്പർട്ടിയാണ് ക്രോസ് പ്രൊഡക്റ്റ് ഈസ് ഡിസ്ട്രിബ്യൂട്ടീവ് ഓവർ ആഡിഷൻ. എന്നുവെച്ചാൽ എ എന്ന ഒരു വെക്ടറും അതുപോലെ ബി വെക്ടർ, സി വെക്ടർ, നമുക്ക് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? എ ക്രോസ് ബി കണ്ട് പ്ലസ് എ ക്രോസ് സി കണ്ടാൽ ഇത് ഈക്വൽ ആയിരിക്കും. അതായത് എ ക്രോസ് ബി പ്ലസ് സി ഈസ് ഈക്വൽ ടു എ ക്രോസ് ബി പ്ലസ് എ ക്രോസ് സി. ഇതാണ് ഡിസ്ട്രിബ്യൂട്ടീവ് പ്രോപ്പർട്ടിയാണിത്. സോ ക്രോസ് പ്രൊഡക്റ്റ് ഈസ് ഡിസ്ട്രിബ്യൂട്ടീവ് ഓവർ ആഡിഷൻ. അടുത്ത പ്രോപ്പർട്ടിയാണ് ക്രോസ് പ്രൊഡക്റ്റ് ഓഫ് ടു പാരലൽ ഓർ ആന്റി പാരലൽ വെക്ടേഴ്സ് ഈസ് എ നൾ വെക്ടർ. അതായത് എ എന്ന ഒരു വെക്ടർ ഉണ്ടെന്ന് വിചാരിക്കും, അതുപോലെ ബി എന്ന വേറൊരു വെക്ടർ ഉണ്ടെന്ന് വിചാരിക്കും. വാട്ട് ഈസ് ആംഗിൾ ബിറ്റ്വീൻ ദം? ഹിയർ തീറ്റ ഈസ് ഈക്വൽ ടു സീറോ ആണ്, കാരണം പാരലൽ വെക്ടേഴ്സിന്റെ ഇടയിലുള്ള ആംഗിൾ തീറ്റ സീറോ ആണ്. അപ്പൊ നമ്മൾ എ ക്രോസ് ബി കാണുമ്പോൾ എന്താ കിട്ടുക? എ ക്രോസ് ബി ഈസ് ഈക്വൽ ടു മാഗ്നിറ്റ്യൂഡ് എ ഇൻറ്റു മാഗ്നിറ്റ്യൂഡ് ബി സൈൻ സീറോ എന്നല്ലേ കിട്ടുക. മാത്രമല്ല എന്തുണ്ടാവും? ഒരു യൂണിറ്റ് വെക്ടർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, കാരണം നമുക്ക് കിട്ടുന്ന എ ക്രോസ് ബി നമ്മളുടെ റിസൾട്ട് ഒരു വെക്ടർ ക്വാണ്ടിറ്റിയാണ്. അപ്പൊ നമുക്ക് കിട്ടുന്ന ആൻസർ സീറോ ആണ്. അതുകൊണ്ട് സീറോ എഴുതുമ്പോൾ നമ്മൾ നൾ വെക്ടർ എന്നാണ് എഴുതേണ്ടത്. ഇനി ഒരു വെക്ടർ ഇങ്ങനെ ഉണ്ട്, പി വെക്ടർ, എന്നാൽ മറ്റൊരു വെക്ടർ നേരെ ഓപ്പോസിറ്റ് ആണ് ക്യൂ വെക്ടർ എങ്കിൽ ഇതിന്റെ ഇടയിലുള്ള തീറ്റ എത്രയായിരിക്കും, അല്ലെങ്കിൽ ആംഗിൾ 180 ഡിഗ്രി ആയിരിക്കും. അതാണ് ആന്റി പാരലൽ വെക്ടറുകൾക്കിടയിലുള്ള ആംഗിൾ 180 ഡിഗ്രി ആയിരിക്കും അല്ലേ. അപ്പൊ നമുക്ക് ഇതിനെ പി ക്രോസ് എ കണ്ടു നോക്കാം, പി ക്രോസ് ക്യൂ കണ്ടു നോക്കാം. പി ക്രോസ് ക്യൂ എന്താ കിട്ടുക? മാഗ്നിറ്റ്യൂഡ് പി മാഗ്നിറ്റ്യൂഡ് ക്യൂ സൈൻ 180 × n ക്യാപ് അല്ലേ. അപ്പോൾ നമുക്ക് കിട്ടും, വാട്ട് ഈസ് സൈൻ 180? സീറോ ആണ്. അപ്പോൾ സീറോ വെക്ടർ ആയതുകൊണ്ട് നമ്മൾ നൾ വെക്ടർ. ഓക്കെ, അപ്പോൾ ക്രോസ് പ്രൊഡക്റ്റ് ഓഫ് ടു പാരലൽ ഓർ ആന്റി പാരലൽ വെക്ടേഴ്സ് ഈസ് എ നൾ വെക്ടർ ആയിരിക്കും. അടുത്ത പ്രോപ്പർട്ടിയാണ് ക്രോസ് പ്രൊഡക്റ്റ് ഓഫ് എ വെക്ടർ വിത്ത് ഇറ്റ്സെൽഫ് ഈസ് എ നൾ വെക്ടർ. എന്ന് വെച്ചാൽ ഒരു വെക്ടർ വി എന്ന ഒരു വെക്ടർ ഉണ്ടെന്ന് കരുത്. അപ്പൊ എനിക്ക് അതേ വെക്ടർ കൊണ്ട് തന്നെ ഞാൻ ക്രോസ് പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ വാട്ട് ഈസ് ദ റിസൾട്ട്? മാഗ്നിറ്റ്യൂഡ് വി ഇൻറ്റു മാഗ്നിറ്റ്യൂഡ് വി സൈൻ സീറോ. എന്തുകൊണ്ട് ഇവിടെ സൈൻ സീറോ വന്നു? ഒരു വെക്ടർ വി എന്ന വെക്ടർ ഇങ്ങനെയാണെങ്കിൽ മറ്റ് ഒരു വെക്ടർ എടുക്കുമ്പോൾ അതേ വെക്ടർ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇതേ വെക്ടർ തന്നെ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള ആംഗിൾ എന്താ? സീറോ ആണ്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ആൻസർ വീണ്ടും എന്തായിരിക്കും? നമുക്ക് കിട്ടുന്ന വെക്ടർ ഒരു നൾ വെക്ടർ ആയിരിക്കും. അപ്പോൾ ഒരേ ഒരു വെക്ടറിൻ്റെ അതേ വെക്ടറെ വെച്ച് തന്നെ നമ്മൾ ക്രോസ് പ്രൊഡക്റ്റ് എടുത്താൽ കിട്ടുന്ന റിസൾട്ട് നൾ വെക്ടർ ആയിരിക്കും. ഇനി നിങ്ങൾ ഓർത്ത് വെക്കേണ്ട മറ്റൊരു പ്രോപ്പർട്ടിയാണ്, നമുക്കറിയാം യൂണിറ്റ് വെക്ടർ ഐ ക്യാപ്പ് അതുപോലെ ജെ ക്യാപ്പ് ആൻഡ് കെ ക്യാപ്പ്. ഇത് നമ്മൾ ഐ ക്രോസ് ജെ ചെയ്താൽ എത്ര ആയിരിക്കും കിട്ടുക? ഒന്ന് ഓർത്ത് നോക്കിയേ. ഐ ക്രോസ് ജെ എന്താ? ഐ ക്രോസ് ജെന്റെ മീനിങ് റൊട്ടേറ്റ് ഫ്രം ഐ ടു ജെ എന്നാണ്. അതേപോലെ ജെ ക്രോസ് കെ എന്തായിരിക്കും? മീനിങ് റൊട്ടേറ്റ് ഫ്രം ജെ ടു കെ ആണ്. ഇനി ഉള്ളത് കെ ക്രോസ് ഐ. കെ ക്രോസ് ഐ എന്തായിരിക്കും? ഇത് കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ട്രിക്ക് പഠിക്കാം. അതായത് ഐ എന്നെഴുതുക, അതുപോലെ ജെ എന്നെഴുതുക, അതുപോലെ കെ എന്നും എഴുതുക. ഇങ്ങനെ ഇനി ഐയിൽ നിന്നും ജെയിലേക്ക് ഒരു ആരോ മാർക്ക് ഇടുക, ജെയിൽ നിന്നും കെയിലേക്ക് ഒരു ആരോ മാർക്ക് ഇടുക, കെയിൽ നിന്നും ഐയിലേക്ക് ഒരു ആരോ മാർക്ക് ഇടുക. ഇനി നോക്കൂ, ഐ ക്രോസ് ജെ റൊട്ടേറ്റ് ഫ്രം ഐ ടു ജെ വിൽ ഗിവ് യു കെ. അതായത് നമുക്ക് കിട്ടുന്ന ആൻസർ കെ വെക്ടർ ആയിരിക്കും. ഇനി നോക്കൂ, ജെ ക്രോസ് കെ വിൽ ഗിവ് യു ഐ ക്യാപ്. ജെ ക്രോസ് കെ ചെയ്താൽ നമുക്ക് കിട്ടുന്നത് ഐ ക്യാപ്പ് ആയിരിക്കും. അതേപോലെ
കെ ക്രോസ് ഐ വിൽ ഗിവ് യു ജെ, ജെ വെക്ടർ. അപ്പോൾ ചില കുട്ടികൾക്ക് ഇതിപ്പം ഇക്വേഷനിൽ കൊടുത്താൽ എന്താ സാർ കിട്ടുക? ഐ ക്രോസ് ജെ എന്നാൽ എന്താണ്? ഐ ക്രോസ് ജെ എന്നാൽ ഐ ക്രോസ് ജെ യെ നമ്മൾ ഇക്വേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? മാഗ്നിറ്റ്യൂഡ് ഐ എത്രയാ? വൺ ഇൻറ്റു മാഗ്നിറ്റ്യൂഡ് ജെ വൺ സൈൻ 90. അതെന്തുകൊണ്ടാണ് 90 വന്നത്? നമ്മൾ പഠിച്ചതല്ലേ ഐ ക്യാപ്പിനും ജെ ക്യാപ്പിനും അല്ലെങ്കിൽ എക്സിനും വൈക്കും ഇടയിൽ 90 ഡിഗ്രി അല്ലേ? അപ്പൊ നമുക്ക് എൻ ക്യാപ്പ് എന്ന് കിട്ടും അല്ലേ? അതും ഒരു യൂണിറ്റ് വെക്ടറാണ്. അപ്പോൾ നമുക്ക് വൺ ഇൻറ്റു വൺ ഇൻറ്റു വൺ, അപ്പൊ നമുക്ക് വെറും എൻ ക്യാപ്പ് കിട്ടും. ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നിങ്ങളെ റൈറ്റ് ഹാൻഡ് എക്സ് ഡയറക്ഷനിൽ പിടിക്കൂ, എന്നിട്ട് ആ നാല് വിരലുകൾ ചുരുട്ടി പിടിക്കൂ. ഇടത്തെ കൈ വെക്കരുത് കേട്ടോ, വലത്തെ കൈ നിങ്ങൾ എക്സിന്റെ ഡയറക്ഷൻ അല്ലെങ്കിൽ ഐ ക്യാപ്പിന്റെ ഡയറക്ഷനിൽ പിടിക്കുക. എന്നിട്ട് അങ്ങനെ പിടിക്കേണ്ടത് എങ്ങനെയായിരിക്കണം പിടിക്കേണ്ടത്? നിങ്ങളുടെ നാല് വിരല് ചുറ്റുമ്പോൾ ആ വിരൽ ചുരുണ്ട് വരേണ്ടത് ജെ ക്യാപ്പ് അല്ലെങ്കിൽ വൈ ഡയറക്ഷനിലായിരിക്കണം. അപ്പം നിങ്ങളെ തമ്പ് എങ്ങോട്ടായിരിക്കും പോയിന്റ് ചെയ്യാന്ന് അറിയാമോ? തമ്പ് പോയിന്റ് ചെയ്യുന്നത് കെ ഡയറക്ഷനിലായിരിക്കും അല്ലെങ്കിൽ സെഡ് ഡയറക്ഷനിലായിരിക്കും. അതുകൊണ്ട് ഐ ക്രോസ് ജെയുടെ റിസൾട്ട് ശരിക്കും എന്താണ്? ഒരു യൂണിറ്റ് വെക്ടറാണ്. അതാരാണ്? കെ വെക്ടറാണ്. ഇതേപോലെ അപ്പം ഈ ട്രിക്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് നമ്മൾ പോകേണ്ടത്. ഐ ക്രോസ് ജെ എന്തായിരിക്കും? കെ. ജെ ക്രോസ് കെ ഐ, കെ ക്രോസ് ഐ ജെ. അപ്പൊ ഒരു കുട്ടി, സാർ അപ്പൊ ജെ ക്രോസ് ഐ ചെയ്താൽ എന്താ കിട്ടുക? നോക്കൂ, നമ്മൾ ക്ലോക്ക് വൈസ് പോസിറ്റീവ് ആണ് എടുത്തതെങ്കിൽ ആന്റി ക്ലോക്ക് വൈസ് നമുക്ക് നെഗറ്റീവ് എടുക്കാം. അപ്പൊ നമുക്ക് എഴുതി വെക്കാം, ജെ ക്രോസ് ഐ ക്യാപ്പ് അല്ലെങ്കിൽ ജെ ക്യാപ് ക്രോസ് ഐ ക്യാപ്പ് എന്താ കിട്ടുക? മൈനസ് കെ ക്യാപ്പ് ആണ് കിട്ടുക. നോക്കൂ, ഇവിടെ നോക്കൂ, ജെ ക്രോസ് ഐ വിൽ ഗിവ് യു നെഗറ്റീവ് കെ. അങ്ങനെയാണെങ്കിൽ അടുത്തത് നമുക്ക് എന്ത് കൊടുക്കാം? കെ ക്രോസ് ജെ എന്താ കിട്ടുക? നോക്കൂ, കെയിൽ നിന്ന് ജെയിലേക്ക് ആന്റി ക്ലോക്ക് വൈസിൽ മൈനസ് ഡയറക്ഷനിൽ, അതായത് കെ ക്രോസ് ജെ ഇസ് ഈക്വൽ ടു എന്താ കിട്ടുക? കെ ക്രോസ് ജെ വിൽ ഗിവ് യു നെഗറ്റീവ് ഐ ക്യാപ്. അതേപോലെ അവസാനത്തത് ഐ ക്രോസ് കെ ഇസ് ഈക്വൽ ടു എന്തായിരിക്കും? ഐ ക്രോസ് കെ, ഐ ക്രോസ് കെ ഇസ് ഈക്വൽ ടു മൈനസ് ജെ ആയിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒരു സിസ്റ്റംസ് ഓഫ് പാർട്ടിക്കിൾസ് ആൻഡ് റൊട്ടേഷൻ മോഷൻ എന്ന ചാപ്റ്റർ പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ക്രോസ് പ്രൊഡക്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ വെക്ടർ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള പ്രധാന പ്രോപ്പർട്ടീസ്.